പവൻ റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഇങ്ങനെ സോഫ്റ്റായിട്ട് ഇലയട ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് വെള്ളം എടുത്ത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളം തിളയ്ക്കട്ടെ, അപ്പോഴേക്കും നമുക്ക് അരിപ്പൊടി എടുത്ത് വയ്ക്കാം. ഞാനിവിടെ 1/4 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്, അതായത് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാനുണ്ട്. അപ്പം നമ്മുടെ അരിപ്പൊടിയും തിളച്ച വെള്ളം കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഈ അരിപ്പൊടിയിൽ ഒരുപാടങ്ങ് വെള്ളമായി പോകും. അപ്പം അങ്ങനെ വേണ്ട. അപ്പം നമ്മൾ ഈ അരിപ്പൊടിയിൽ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ഈ ഒരു പരുവായി കിട്ടണം. അപ്പം ഇങ്ങനെ ഈ പരുവായതിന് ശേഷം നമുക്കിത് ഭയങ്കര ചൂടുള്ളത് കൊണ്ട് കൈ വെച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് ചൂടാറുന്ന വരെ നമുക്കൊന്ന് വയ്ക്കാം. അപ്പോൾ നമ്മുടെ അരിപ്പൊടിയുടെ ചൂട് കുഴച്ചെടുക്കാനുള്ള പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇടയ്ക്ക് നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ അപ്പം നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മുടെ അരിപ്പൊടി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതോടെ നമുക്ക് അടച്ച് വയ്ക്കാം. ഇനി നമുക്ക് കടയിലേക്ക് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു തേങ്ങ ചിരവിയതും 2 അച്ച് ശർക്കരയും 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു അടി കട്ടിയുള്ള പാത്രത്തിൽ ഒരു 1/2 സ്പൂൺ നെയ്യ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള 3 ഏലക്കായ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചിരവി വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഞാൻ ശർക്കര പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ശർക്കരയും തേങ്ങയും കൂടെ മിക്സായി വരുമ്പോൾ ഈ ഒരു പരുവായി വരും. ഇനി നമുക്ക് ഇലയട ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്ന് ഓരോ ഉരുളകളായിട്ട് എടുത്തിട്ട് പരത്തിയെടുക്കണം. നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഇലയിൽ കുറച്ച് എണ്ണ പരത്തി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് വെള്ളം തളിച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് കനം കുറച്ച് നമുക്ക് ഈ മാവൊന്ന് പരത്തിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ശർക്കരയുടെയും തേങ്ങയുടെയും മിക്സ് ചേർത്ത് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം ഇലയോട് കൂടിയിട്ട് അത് മടക്കി കൊടുക്കുക. ഇങ്ങനെ ഞാൻ 4 എണ്ണം വേറെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവി കൊള്ളിക്കണം. ആവി കൊള്ളിക്കാനായിട്ട് ഞാൻ ഇഡ്ഡലി ചെമ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ കൂടെ ബാക്കിയുള്ള 4 എണ്ണം കൂടെ വെച്ചിട്ട് നമുക്ക് ആവി കൊള്ളിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 20 മിനിറ്റ് നമ്മുടെ അട ആവി കൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ അട ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ അട ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ നമ്മുടെ അട നല്ല സോഫ്റ്റായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. താങ്ക് യു.